ഹായ് അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന വാട്ടർ പൂരിയില്ല, തിളച്ച വെള്ളത്തിൽ പൂരി ഉണ്ടാക്കി എടുക്കുന്നത്, അതൊന്ന് ടെസ്റ്റ് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. നമുക്കൊന്നത് നോക്കാം. 2 കപ്പ് ആട്ടപ്പൊടി എടുക്കണം. നിങ്ങൾക്ക് 1 കപ്പാണെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. 1 കപ്പ് മൈദ, 2 ടീസ്പൂൺ വറുക്കാത്ത റവ, വറുത്തതായാലും കുഴപ്പമില്ല, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ പഞ്ചസാര. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കണം. ഞാൻ സാധാ പൂരി ഉണ്ടാക്കാനും ഈ ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിക്കാറ്. നല്ല പൂരിയായി കിട്ടാറുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടാറുമുണ്ട്. കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് എടുത്തിട്ട് പ്രസ്സിൽ അമർത്തിയെടുക്കാം. ചെറിയ ചെറിയ ഉരുള എടുത്തിട്ട് ഇതുപോലെ ബോൾ ഷേപ്പാക്കിയിട്ട് അമർത്തിയെടുക്കാം. ഞാൻ ഇതുവരെ പരത്തിയിട്ട് പൂരി ഉണ്ടാക്കിയിട്ടില്ല, പ്രസ്സിൽ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. പരത്തി എടുത്തിട്ടുണ്ട്. ഇനി വെള്ളം തിളക്കാൻ വെക്കാം. മുങ്ങത്തക്ക വിധം വെള്ളം തിളക്കാൻ വെക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ഇനി പൂരി ഇട്ട് കൊടുത്തു നോക്കാം. നന്നായി തിളക്കുന്നൊക്കെ ഉണ്ട്. ഇനി മുകളിലേക്ക് വെന്താൽ ഒരു ഭാഗം വെന്തു എന്നാണ്. നമ്മുടെ പൂരിയല്ല ഇത്, എന്തായാലും കഴിക്കാൻ ടേസ്റ്റ് എല്ലാം ഉണ്ട്. ഇങ്ങനെ ഈ മുകളിലേക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടി ഇത് പൊരിച്ചെടുക്കാം. ഇനിയാണ് ഇത് പൊങ്ങി വരും. ഇനി പൊങ്ങി വരും. പക്ഷെ ഈ വെളിച്ചെണ്ണ വേണ്ടാത്തവർക്ക് സാധാ പോലെ കഴിക്കാം, കറിക്കൊക്കെ കൂട്ടി. എന്നാലും അത്ര വലിയ ടേസ്റ്റ് കുറവും ഇല്ല, പറയാനും ഇല്ല. എന്തായാലും പൂരിയല്ല. ഇനി ഇത് നമുക്ക് എടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി ചുട്ടെടുക്കാം. ഇനി നമുക്ക് സാധാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി തിളച്ചാൽ അതിലിട്ടിട്ട് നമ്മുടെ ഇപ്പം പരത്തിയെടുത്തിട്ടില്ല പ്രസ്സിൽ, അത് ഉണ്ടാക്കാം. നമ്മുടെ സാധാ പൂരി അടിപൊളിയാണിത്. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ അടിപൊളിയാണ്. എന്നിട്ട് മറ്റേ ഭാഗം കൂടി മുരിച്ചെടുക്കാം. നല്ലോണം ബ്രൗൺ നിറമാകണ്ട, അപ്പോൾ കാണാനും ടേസ്റ്റ് ഉണ്ടാവില്ല, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത്രയും വേണ്ടൂ. ഇനി നമുക്കിത് എടുക്കാം. ഇതാണ് യഥാർത്ഥ പൂരി. ഇത് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നതേ ഉള്ളൂ. പക്ഷെ വെളിച്ചെണ്ണയൊന്നും കുടിക്കാറില്ല എനിക്ക് പൊതുവെ. ഇത് മുട്ട റോസ്റ്റാണ് ബാക്കി ഉണ്ടായത്. അത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുട്ടയാക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ പൂരിയില്ല, വാട്ടർ പൂരി, അതിൽ നിന്ന് ഒന്നെടുക്കാം. എന്നിട്ട് അതിലേക്ക് മസാല നിറച്ചു കൊടുക്കാം. നോമ്പിനൊക്കെ നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ പഞ്ചസാര ഇട്ട തേങ്ങയൊക്കെ ഇട്ട പണ്ടും ഇല്ലേ, അതും ഇട്ട് കൊടുക്കാം. ഇത് റോളാക്കിയൊക്കെ എടുക്കാനാണ് നല്ലത്. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് കുട്ടികളൊക്കെ നന്നായി കഴിച്ചിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ല മുട്ട റോസ്റ്റ് ആയിരുന്നു. നല്ല എരിവുള്ളതാണ്. ഇതാ ഞാൻ 4 ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ സാധാ പൂരി, നല്ല അടിപൊളി പൂരി. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായി ചെയ്യണം. താങ്ക് യു.